ഹലോ, അസ്സലാമലൈക്കും. വെൽക്കം ടു മൈ ചാനൽ കൊലുസ് ഇൻ കിച്ചൻ. ഞാൻ സijinijas. ഇന്നൊരു അൺബോക്സിങ് വീഡിയോ ആണ്, കുക്കിംഗ് വീഡിയോ അല്ല. കിച്ചണിലോട്ട് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള 4 സാധനങ്ങൾ. അതിൽ ആദ്യത്തേത് എന്താണെന്ന് നമുക്ക് നോക്കാം. ഇതാണ് ആ സാധനം. ഇതൊരു സിലിക്കോൺ മാറ്റാണ്. നമുക്ക് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു സാധനമാണ്. നമുക്ക് ചപ്പാത്തി കുഴയ്ക്കാനും അതേപോലെ നമ്മുടെ ബേക്കിംഗ് ഐറ്റംസ് ഒക്കെ ഉണ്ടാക്കാനുമൊക്കെ ഇത് വളരെ യൂസ്ഫുള്ളാണ്. ഇതുപോലെ നമുക്ക് ഫോൾഡ് ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റും. സാധാരണ നമ്മൾ കൗണ്ടർ ടോപ്പിന് പകരം നമുക്ക് ഇത് വിരിച്ചിട്ട് ഇതിൻ്റെ മുകളിൽ നമുക്ക് ബേക്കിംഗ് ഐറ്റംസും അതേപോലെ ചപ്പാത്തിയും ഒക്കെ നമുക്ക് പരത്തിയെടുക്കും. ഇപ്പോൾ ഞാനൊരു സാമ്പിൾ ഒന്ന് കാണിക്കാം. ഞാനിതിൽ ഇതുപോലെ ചപ്പാത്തി പരത്തിയെടുത്തപ്പോൾ നമുക്ക് ചപ്പാത്തി പലകയുടെ ആവശ്യമില്ല. എനിക്കിത് വളരെ നല്ലൊരു പ്രോഡക്റ്റായിട്ട് തോന്നി. ലിങ്ക് ഞാൻ ചുവടെ ചേർക്കാം. 349 റുപ്പീസിനാണ് ഞാൻ വാങ്ങിയത്. ചിലപ്പോൾ ആമസോണിൽ ഓഫർ വരും, അപ്പോൾ നിങ്ങൾക്ക് അത് കുറഞ്ഞ വിലയ്ക്ക് വാങ്ങാം. ഇനി നമുക്ക് രണ്ടാമത്തെ സാധനം എന്താണെന്ന് നോക്കാം. അത് നമുക്ക് കിച്ചണിലോട്ട് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു സാധനമാണ്. ഇത് ഞാൻ 199 റുപ്പീസിനാണ് വാങ്ങിയത്. ലിങ്ക് താഴെ ചേർക്കാം. ഇതാണ് ആ സാധനം. കണ്ടോ, ഇത് ക്വാളിറ്റി വൈസ് വളരെ നല്ല സാധനമാണ്. പക്ഷേ ഇതിനൊരു ഡ്രോബാക്സ് ഉള്ളത് എനിക്ക് തോന്നിയത് ഇതൊരു കുറച്ച് ചെറിയതാണ്. നമ്മൾ കിച്ചണിലെ സ്പോഞ്ചും അതേപോലെ നമ്മുടെ സ്ക്രബ്ബറും ഒക്കെ നമുക്ക് ഇതിനുള്ളിൽ വെക്കാം. നല്ല മെറ്റീരിയലാണ്, കട്ടിയുള്ള മെറ്റീരിയലാണ്. ഇതിൻ്റെ താഴെ ഇതുപോലെ ഹോൾസ് ഉണ്ട്. പിന്നെ നമുക്ക് ഇതുപോലെ ലെങ്ത് അഡ്ജസ്റ്റ് ചെയ്ത് ഇടാൻ പറ്റും. ഇതിനകത്ത് നമ്മൾ വെച്ച് കഴിഞ്ഞാൽ വെള്ളം ആ സ്ക്രബ്ബറിലെയും സ്പോഞ്ചിലെയൊക്കെ വെള്ളം ഇതിൻ്റെ താഴത്തെ ഹോളിൽ കൂടെ താഴെ പോകും. ഇത് നമുക്ക് ബാത്റൂമിലും ഒക്കെ നമ്മുടെ സോപ്പും അതേപോലെ നമ്മുടെ സ്പോഞ്ചും ഒക്കെ ഹോൾഡ് ചെയ്യാൻ യൂസ് ചെയ്യാം. ഇതാ കണ്ടോ, ഇതുപോലെ നമുക്ക് പൈപ്പിൻ്റെ അവിടെ ഹോൾഡ് ചെയ്തിട്ടിട്ട് നമ്മുടെ സ്പോഞ്ചും സ്ക്രബ്ബറും ഒക്കെ നമുക്കിതിലിടാം. അപ്പോൾ നമ്മൾ യൂസ് ചെയ്ത് കഴിയുമ്പോഴുള്ള വെള്ളമെല്ലാം ഇതിൻ്റെ അടിയിലത്തെ ഹോളിൽ കൂടെ പോയിട്ട് എപ്പോഴും ഇത് ഡ്രൈ ആയിരിക്കും. ഇനി നമുക്ക് മൂന്നാമത്തെ ഐറ്റം എന്താണെന്ന് നോക്കാം. ഇതും കിച്ചണിലോട്ട് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള സാധനമാണ്. നല്ല റേറ്റിംഗ് ഒക്കെ കണ്ട് ഞാൻ വാങ്ങിയതാണ്. അതെങ്ങനെയുണ്ടെന്ന് നമുക്ക് നോക്കാം. ഇതിൻ്റെ പ്രൈസ് 149. ഇതിനോടൊപ്പം 2 നൈഫും കൂടി ഫ്രീ കിട്ടിയിട്ടുണ്ട്. ഇത് അവരതിൽ മെൻഷൻ ചെയ്തിട്ടുള്ളതല്ലായിരുന്നു. അപ്പോൾ താങ്ക്സ് ഫോർ ആമസോൺ. ഇതാണ് സാധനം. ഇതിനോടൊപ്പം ഒരു സ്പോഞ്ചും കൂടെ തന്നിട്ടുണ്ട്. ഇതുപോലെ നമ്മുടെ ലിക്വിഡ് ഡിഷ് വാഷ് ഇതിലൊഴിച്ച് വെക്കാം. എന്നിട്ട് ഇതിനൊരു പമ്പുണ്ട്. ഇതാണ് ആ പമ്പ്. ആ പമ്പിൽ കൂടെ ആ ലിക്വിഡ് ആ സ്പോഞ്ചിലെത്തും. നമ്മൾ ആ സ്പോഞ്ച് വെച്ചിട്ട് ഒന്ന് പ്രസ് ചെയ്യുമ്പോൾ ഇതാ മുകളിലെത്തും, സ്പോഞ്ചിലെത്തും. ഇതുപോലെ കണ്ടോ. 149 റുപ്പീസിന് ഇത് വളരെ നല്ലൊരു പ്രോഡക്റ്റ് ആയിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. മെറ്റീരിയൽസൊക്കെ വളരെ നല്ലതാണ്. നമുക്ക് വാഷ് ചെയ്ത് ഡ്രൈ ആക്കി വീണ്ടും വീണ്ടും യൂസ് ചെയ്യാം. നെക്സ്റ്റ് പ്രോഡക്റ്റ് എന്താണെന്ന് നോക്കാം. ഇതാണ് നമ്മുടെ നെക്സ്റ്റ് പ്രോഡക്റ്റ്, നമ്മുടെ ലാസ്റ്റ് പ്രോഡക്റ്റ്. ഇതും ഞാൻ നല്ല റേറ്റിംഗ് ഒക്കെ കണ്ട് വാങ്ങിയതാണ്. പക്ഷേ ഇത് മറ്റേ സാധനങ്ങളുടെ അപേക്ഷിച്ച് കുറച്ചുകൂടി പ്രൈസ് കൂടുതലാണ്. ഇതിൻ്റെ പ്രൈസ് 398 ആണ്. ഇതൊരു ഓയിൽ ഡിസ്പെൻസറാണ്. ഇത് എനിക്ക് വളരെ നല്ല ഒരു പ്രോഡക്റ്റായിട്ടാണ് തോന്നിയത്. ഒരു ഗ്ലാസിൻ്റെ മെറ്റീരിയലാണിത്. ഇത് നമുക്ക് ബാർബിക്യൂ ഉണ്ടാക്കാനും ബേക്കിങ്ങിനും ഗ്രിൽ ചെയ്യാനുമൊക്കെ ഓയിൽ സ്പ്രെഡ് ചെയ്യാൻ ഇത് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു സാധനമാണ്. അപ്പോൾ ഇത് എങ്ങനെയാണ് നമുക്ക് യൂസ് ചെയ്യുന്നതെന്നൊരു സാമ്പിൾ കാണിക്കാം. ഇതാണ് ആ സാധനം. കണ്ടോ, ഇതുപോലെ നമുക്കിത് ഇളക്കിയെടുക്കാം. നല്ല മെറ്റീരിയലാണ്. താഴത്തെ ബൗള് ഗ്ലാസിൻ്റെതാണ്, മറ്റതെല്ലാം സിലിക്കോണിൻ്റെതാണ്. വളരെ നല്ല പ്രോഡക്റ്റാണ്. ഇതിനുള്ളിൽ നമുക്ക് ഓയിൽ ഒഴിക്കാം. നല്ല മെറ്റീരിയൽ തന്നെയാണ്, എനിക്കിഷ്ടമായി. പ്രൈസും 398 ആണ്. 398ന് നമുക്ക് നഷ്ടമൊന്നുമില്ല. നല്ല പ്രോഡക്റ്റ് തന്നെയാണ്. കണ്ടോ, ഇപ്പോൾ ഞാൻ ഇതിൻ്റെ അകത്ത് ഓയിലൊക്കെ എടുത്തിട്ട് ഞാനിവിടെ ജസ്റ്റ് ഒന്ന് ഇതുപോലെ പ്രസ് ചെയ്യുമ്പോൾ കണ്ടോ, ഓയിൽ ഇതുപോലെ ഇതിൻ്റെ ഉള്ളിലേക്ക് വരും. ഇത് സിലിക്കോൺ മെറ്റീരിയലാണ്, നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്. ഇതുപോലെ ചപ്പാത്തി ചുടുമ്പോൾ നമുക്കിതുപോലെ ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കും. ഇതുപോലെ നമുക്ക് എന്ത് ഐറ്റത്തിനും നമുക്കിത് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാൻ പറ്റും. ബാർബിക്യൂവും അതേപോലെ നമ്മുടെ ബേക്കിംഗ് ഐറ്റംസിൽ ഓയിലോ അതേപോലെ എഗ്ഗോ എന്ത് വേണമെങ്കിലും നമുക്ക് സ്പ്രെഡ് ചെയ്യാൻ വളരെ ഈസി ആയിട്ട് പറ്റും. അപ്പോൾ നിങ്ങൾക്ക് ഈ പ്രോഡക്റ്റ്സ് എല്ലാം ഇഷ്ടമായെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. താങ്ക് യു.